ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെന്മലയ്ക്കൊരു ട്രിപ്പ് പോയപ്പോൾ പാലരുവി കൂടി ഒന്ന് കാണാമെന്ന് കരുതി. പക്ഷെ മഴ ചതിച്ചു. വെള്ളച്ചാട്ടം ഇപ്പോൾ വെള്ളമില്ലാണ്ട് കിടന്ന് കരയുകയാണ്. പോകുന്ന വഴി കൊല്ലംകാരുടെ സ്വകാര്യ അഹങ്കാരമായ 13 കണ്ണറ പാലം കണ്ടു. 1, 2, 3, 4 എന്ന് പറഞ്ഞ് മീനാക്ഷി എണ്ണുന്നുണ്ടായിരുന്നു. കൃത്യം 13 തന്നെ ഉണ്ടെന്നേ. ആകെ നിരാശരായി തിരിച്ചു പോകാൻ നേരം കാട് കയറാൻ ഒരു ആഗ്രഹം. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അച്ചൻകോവിൽ മുള്ളുമല വഴി ഒരു അഡ്വഞ്ചർ ട്രിപ്പ്. അച്ചൻകോവിലേക്ക് ഞങ്ങൾ പോയത് തമിഴ്നാട് വഴിയാണ്. ഇതൊരു ഒന്നൊന്നര യാത്ര തന്നെയാണ്. കാടിനെ അതിൻ്റെ അങ്ങേയറ്റം ഭംഗിയിൽ തന്നെ കാണാൻ പറ്റും. കാടും കാട്ടരുവിയും കാട്ടുമൃഗങ്ങളുമായൊരു ആഘോഷയാത്ര. ഇടയ്ക്ക് അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ ഞങ്ങൾ കുറച്ചു നേരം വിശ്രമിച്ചു. അവിടെ നിറയെ മയിലുകളുണ്ടായിരുന്നു. കുറേ ദൂരം പിന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ റോഡിൻ്റെ ഒരു സൈഡ് കാടും മറ്റേ സൈഡ് നല്ല ഒന്നാന്തരം താഴ്ചയുമാണ്. പേടിപ്പെടുത്തുന്ന ഒരു യാത്ര. ഓരോ വളവ് കഴിയുമ്പോഴും മുന്നിൽ ആനക്കൂട്ടം വരുമോ എന്നുള്ള പേടി വേറെ. ആനയെയും പുലിയെയും കാട്ടുപന്നിയെയും പേടിച്ചൊരു യാത്ര. ഇടയ്ക്ക് കുറേ ചിത്രശലഭങ്ങൾ പറക്കുന്നത് കണ്ടാണ് ഇവിടെ വണ്ടി നിർത്തിയത്. പല സ്ഥലങ്ങളിലും എഴുതി വെച്ചിട്ടുള്ള ചിത്രശലഭ പാർക്കുകളിൽ പോലും ഞാൻ ഇത്രയും ശലഭത്തിനെ ഒരുമിച്ച് കണ്ടിട്ടില്ല. ഓരോ ഏരിയയിലും കൂട്ടം കൂടിയാണ് ഇതിനെ കാണുന്നുണ്ടായിരുന്നത്. മഞ്ഞ കളർ ശലഭമായിരുന്നു ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതലായിട്ടുണ്ടായിരുന്നത്. ഇത് ഞങ്ങൾക്കൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു. ലൈഫിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനൊരു കാഴ്ച കാണുന്നത്. അവ പറന്ന് ഒരിടത്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഇരിക്കുമ്പോഴത്തേക്ക് കുഞ്ഞിക്കല്ലിട്ട് ഞാൻ അതിനെ ഇളക്കിക്കൊണ്ടിരുന്നു. പക്ഷെ ഒന്നിനെ ഞാൻ അപകടപ്പെടുത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് വണ്ടി ഓടിച്ചു പോയപ്പോൾ അച്ചൻകോവിലാറാണോ അതോ കൈവഴിയാണോ എന്നറിയില്ല, ഒരു അസാധ്യ സ്ഥലം കണ്ടു. ഇറങ്ങാതിരിക്കാൻ കഴിഞ്ഞില്ല. ഇതിനടുത്ത് തന്നെ ആൾക്കാർ കുളിക്കുന്നുമുണ്ടായിരുന്നു. ഇതുവരെ ഈ റൂട്ടിൽ ഇങ്ങനൊരു യാത്ര എക്സ്പ്ലോർ ചെയ്യാത്തവരാണെങ്കിൽ ഒരിക്കലെങ്കിലും പോയി നോക്കണം. ഒരിക്കലും ഈ ഒരു യാത്ര നിങ്ങൾക്കൊരു നഷ്ടമാവുകയേയില്ല. മനസ്സ് തണുപ്പിക്കുന്ന ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റാ.